എനിക്ക് ഇന്ന് ഈ വേദി ഒരുക്കിത്തന്ന എളിയവളായ എനിക്ക് സഖി എന്ന ചാനലിനോട് അതിയായ ബഹുമാനവും കടപ്പാടുമുണ്ട്. എനിക്കിങ്ങനെ ഒരു പുരസ്കാരം കിട്ടിയത് തന്നെ വലിയ ഒരു അമൂല്യനിധിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതിലെന്നെ ഈ സഖി എന്നുള്ള പേര് തന്നെ ഇൻപമുള്ള ഒരു പേര്, അത് കേൾക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. പക്ഷേ പല ചാനലുകളിലും പെണ്ണുങ്ങൾക്ക് പാര വെക്കുന്നതാണ് കാണുന്നത്. ഈ ചാനലിലെങ്കിലും നല്ല വിധത്തിൽ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചു പോകുന്ന സീരിയലുകൾ കാണിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. ഈ സഖി എന്ന ചാനലിന് എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് വളരെ വളരെ നന്ദിയും ഉപകാരവും. ഇതിന് നല്ല വിധത്തിൽ ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു.